അതിന്റെ നമ്മൾ ആർക്ക് വേണം? ഇടതാണിത്, നാണമുണ്ടോ? 1956 കൊല്ലമല്ലേ അങ്ങോട്ട് കൊണ്ട് ഇടത്തും വലതും മാറി മാറി കാരണം ഭരിക്കാൻ നോക്കിട്ട്. എന്നിട്ട് നമുക്ക് കുട്ടനാട്ടുകാർക്ക് എന്നതാ കിട്ടിയത്? മുടിഞ്ഞ ഈ വെള്ളപ്പൊക്കം മടവീഴ്ച. ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാറായില്ലേ? പ്രായം എത്ര ആയില്ലേ? രാഷ്ട്രീയം പറഞ്ഞു കളിക്കുന്നത് ഇടതും വലതും. രാഷ്ട്രീയം? അതിന് ആര് രാഷ്ട്രീയം പറഞ്ഞു? നിങ്ങൾ തമ്മിൽ എന്നാ പ്രശ്നമായിരുന്നു? അതോ? എടാ, നീ ആ കല്യാണിക്കുട്ടി അറിയോ? ഏത് കല്യാണക്കുട്ടി? അത് നിങ്ങൾ ഈ കടയിലല്ലേ പണ്ട് കുളിക്കാൻ വന്നത്? നീ ഓർക്കുന്നില്ലേ? നിങ്ങൾ ആരുടെ കാര്യം? ഏത് കല്യാണം? നമ്മുടെ ആറ്റപ്പുറത്തെ കാവാളത്ത് കെട്ടിച്ചോ? അത് തന്നെ. അവരെ കെട്ടിച്ചൊരു 10-30 കൊല്ലമായില്ലേ? അത് തന്നെ. പിന്നെ അതിനൊന്നും ഇപ്പം പ്രശ്നം. എടാ, അവളും അവളുടെ അനിയത്തിമാരൊക്കെ പണ്ട് ഈ കടയിൽ കുളിക്കാൻ വന്നപ്പോഴേ അവിടെ തൊടയില് ഒരു കുഞ്ഞു മറുകയാണ് കണ്ട്. അത് വലത്താന്ന് പറഞ്ഞ് ഈ നാറിടമാണ് അംഗീകരിക്കത്തില്ല. അവൻ ചെറുക്കളല്ലേ പഠിക്കണ്ടേ? ചത്താൻ സമ്മതിക്കില്ല. ഇടത് ഉറപ്പാണ്. എന്നൊക്കെ പറഞ്ഞാലും